എ സിയോ കൂളറോ ഒന്നും ഇല്ലെങ്കിൽ ഇനി ആരും തന്നെ വിഷമിക്കണ്ട. നമുക്ക് എ സിയോ കൂളറോ ഒന്നും ഇല്ലാതെ തന്നെ റൂമിൽ നല്ല തണുപ്പ് നിറയ്ക്കാൻ പറ്റിയ, നല്ല ഒരു കൂളിംഗ് കിട്ടാൻ പറ്റിയ കിടിലൻ ഐഡിയാസ് ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഈ കൊടും ചൂടിൽ ഫാൻ ഇട്ടാലും നമുക്ക് ചൂട് കാറ്റാണ് വരുന്നത്. അപ്പോൾ ചൂട് കാറ്റൊക്കെ മാറിയിട്ട് റൂമിൽ നല്ല തണുത്ത കാറ്റ് നിറയാൻ പറ്റിയ നല്ല നല്ല ഐഡിയാസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വെറുതെ കളയുന്ന പാൽ കവർ അല്ലെങ്കിൽ ചിരട്ട അല്ലെങ്കിൽ ഓട് ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്തിട്ട് നമുക്ക് റൂം കൂളാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. റൂം കൂളാക്കാൻ പറ്റിയ ഒരു 5 ഐഡിയാസാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് ചെയ്ത് നോക്കാം. ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് വെച്ചിട്ട് നമുക്ക് റൂം കൂളാക്കാവുന്നതാണ്. അപ്പോൾ ഇനി നേരെ ഒന്നാമത്തെ ടിപ്പിലേക്ക് പോകാം. ആദ്യം തന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത് പാൽ കവർ വെച്ചിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ നമ്മൾ സാധാരണ പാലെടുത്തതിന് ശേഷം കവർ വലിച്ചെറിഞ്ഞ് കളയാറാണല്ലോ പതിവ്. അപ്പോൾ ഈ കവർ ഇതേപോലെ എടുത്ത് വെച്ചിട്ട് ഈ കവറിൽ നമുക്കൊന്ന് വെള്ളം നിറച്ചെടുക്കാം. അപ്പോൾ ഞാൻ 3 കവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ തൈരിൻ്റെയോ അല്ലെങ്കിൽ പാലിൻ്റെയോ ഒക്കെ കവർ എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കട്ടിയുള്ള കവറുകളുണ്ടല്ലോ ഇതേപോലെ, അതായാലും മതി. എന്നിട്ട് ഈ കവറിൽ ഇതേപോലെ വെള്ളം നിറച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ വെള്ളം പുറത്തേക്ക് പോവാതിരിക്കാനായിട്ട് ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് ഇതേപോലെ കെട്ടിക്കഴിയുമ്പോൾ പിന്നെ വെള്ളം പുറത്തേക്ക് പോവില്ല, നല്ല കറക്റ്റായിട്ട് ടൈറ്റായിട്ട് ഇരുന്നോളും. അപ്പോൾ ഇതേ 3 കവറിലും വെള്ളം നിറച്ചതിന് ശേഷം റബ്ബർ ബാൻഡ് വെച്ച് ഇതേപോലെ ഒന്ന് ടൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ 3 കവറും കൂടി നമുക്ക് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഇതേപോലെ തന്നെ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ 3 കവറോ അല്ലെങ്കിൽ 4 കവറോ ഇതേപോലെ വെള്ളം നിറച്ചെടുത്തതിന് ശേഷം ഫ്രീസറിൽ വെച്ച് നല്ലപോലെ ഇത് തണുപ്പിക്കാം, നല്ല കട്ടയാക്കി എടുക്കണം. ചെറിയ ചെറിയ ഐസ് ക്യൂബ്സ് ആകുമ്പോൾ പെട്ടെന്ന് മെൽറ്റായി പോകും. അപ്പോൾ ഇതേപോലെ വലിയ ഐസ് ക്യൂബ്സ് ആക്കി എടുക്കുകയാണെങ്കിൽ നമുക്കത് കൂടുതൽ നേരം മെൽറ്റ് ആവാതെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇതേപോലെ പാൽ കവറിലൊക്കെ വെച്ചിട്ട് നല്ലപോലെ തിക്കായിട്ടുള്ള ഐസ് ക്യൂബ്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേ നല്ല വലിയ ഐസ് ക്യൂബ്സ്, നല്ല തിക്കായിട്ടുള്ള ഐസ് ക്യൂബ്സ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ 3 വലിയ ഐസ് ക്യൂബ്സ് റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മൾ ചിരട്ടയുണ്ടല്ലോ, നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന ചിരട്ടയുടെ ഉള്ളിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതേപോലെ തന്നെ കട്ടയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ചിരട്ടയുടെ ഉള്ളിൽ നമ്മൾ ഐസ് ക്യൂബ്സ് ഉണ്ടാക്കുമ്പോഴും ഒട്ടും തന്നെ മെൽറ്റായി പോവില്ല. സാധാരണ നമ്മൾ സ്റ്റീൽ പ്ലേറ്റിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ പ്ലേറ്റിലൊക്കെ ഐസ് ക്യൂബ്സ് വെച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ അത് മെൽറ്റായി പോവും. അപ്പോൾ ദേ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് 4 ചിരട്ട ദേ ഇതേപോലെ അടുപ്പിച്ചടുപ്പിച്ച് വെക്കുക. ചിരട്ട ചെരിഞ്ഞ് പോകാത്ത രീതിയിൽ ഇതേപോലെ സെറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് വെള്ളം നിറച്ച് കൊടുക്കാം. നമ്മൾ ചിരട്ട ഫ്രീസറിൽ വെക്കുമ്പോൾ ചെരിഞ്ഞ് പോകാനും വെള്ളം പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇരുന്നോളും. ഇനി നമുക്ക് ഇത് ഫ്രീസറിലേക്ക് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തണുപ്പിച്ചെടുക്കാം. നല്ല തിക്കായിട്ടുള്ള ഐസ് ക്യൂബാക്കി മാറ്റാം. അപ്പോൾ ഇത് നമ്മുടെ ഐസ് ക്യൂബ്സ് റെഡി ആയിട്ടുണ്ട്. ചിരട്ടയിൽ ഇത് നല്ലപോലെ പറ്റി പിടിച്ചിരിക്കുന്ന നല്ല തിക്കായിട്ടുള്ള ഐസ് ക്യൂബ്സാണ്. ഒട്ടും തന്നെ മെൽറ്റ് ആവാത്ത രീതിയിൽ കുറേ നേരം ചിരട്ടയിൽ ഇതേപോലെ തന്നെ ഇരുന്നോളും. ചിരട്ടയും പാൽ കവറും ഒന്നും ഇല്ലെങ്കിൽ ഇതേ ഇതേപോലെ വലിയ ഐസ്ക്രീം പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് വലിയ ഐസ് കട്ടകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതേ ഞാനൊരു വലിയ ഐസ് കട്ട കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാൽ പാക്കറ്റിനുള്ളിൽ ഐസ് കൂടി പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഇത് ഇതേപോലെ കത്തി വെച്ചിട്ട് ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഐസ് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള ഐസ് തന്നെയാണ്. അപ്പോൾ ഇത് നല്ല തിക്കായിട്ടുള്ള ഐസ് ക്യൂബ്സ്, വലിയ ഐസ് ക്യൂബ്സ് ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നല്ല കട്ടിയുള്ള ഒരു ബെഡ്ഷീറ്റാണ്. അപ്പോൾ ഇത് ഞാൻ നല്ല കട്ടിയുള്ള ഒരു കമ്പിളി പുതപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് നനച്ച് കൊടുക്കണം. അപ്പോൾ ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്, വെള്ളത്തിലേക്ക് മുക്കിയിട്ട് നമുക്കിതൊന്ന് നനച്ചെടുക്കാം. ഈ ഒരു പുതപ്പ് നനച്ച് കഴിഞ്ഞപ്പോൾ നല്ലപോലെ വെയിറ്റായി വന്നിട്ടുണ്ട്. നല്ലപോലെ വെള്ളം തങ്ങി നിൽക്കുന്ന ടൈപ്പ് പുതപ്പായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്, പെട്ടെന്ന് ഉണങ്ങരുത്. അപ്പോൾ ഇതേപോലെ നല്ലപോലെ നനച്ചതിന് ശേഷം നമുക്കൊന്ന് പിഴിഞ്ഞ് കളയാം, കുറച്ച് വെള്ളം മാത്രം കളയാം. നല്ലപോലെ തണുപ്പ്, നല്ല ഒരു നനവ് വേണം ഈ തുണിയിൽ. അപ്പോൾ ഇതേ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കിടക്കുന്ന റൂമിൽ ഫാൻ്റെ താഴെയായിട്ട് ഈ തുണിയൊന്ന് വിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ഫാൻ്റെ താഴെ തന്നെ വിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് നല്ല കട്ടിയുള്ള ഐസ് ക്യൂബ്സ് ഈ പുതപ്പിന് മുകളിൽ വച്ച് കൊടുക്കാം. അപ്പോൾ ഐസ് ക്യൂബ്സും അതേപോലെ തന്നെ നല്ല തണുത്ത വെള്ളവും ഇതേപോലെ തന്നെ കുറച്ച് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഫാൻ കറങ്ങുമ്പോൾ ഈ ഒരു പുതപ്പിലേക്ക്, ഈ ഐസ് ക്യൂബ്സിലേക്കാണ് ആ ഒരു കാറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ റൂമിൽ ആ ഒരു തണുപ്പുണ്ടാവും. അപ്പോൾ കൂടുതൽ നേരം ഈ ഒരു ഐസ് ക്യൂബ്സ് മെൽറ്റ് ആവാതിരിക്കുന്നതിനായിട്ടാണ് നമ്മൾ നല്ല തിക്കായിട്ടുള്ള ഐസ് ക്യൂബ്സ് ഉണ്ടാക്കുന്നത്. ചെറിയ ഐസ് ക്യൂബ്സൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ അത് മെൽറ്റായി
പോവും. അപ്പോൾ ഇതേപോലെയുള്ള വലിയ ഐസ് ക്യൂബ്സ് ആണെങ്കിൽ കൂടുതൽ നേരം അതിങ്ങനെ മെൽറ്റ് ആവാതെ ഇരുന്നോളും. അപ്പോൾ നമ്മൾ രാത്രിയൊക്കെ കിടക്കുന്ന സമയത്ത് ഇതേപോലെ ഫാനിൻ്റെ താഴെയായിട്ട് വച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് സമയം ഫാൻ കറങ്ങുമ്പോൾ തന്നെ ആ ചൂട് കാറ്റ് മാറിയിട്ട് നല്ല ഒരു തണുത്ത കാറ്റ് റൂമിലുണ്ടാവും. എ സിയോ കൂളറോ ഒന്നുമില്ലാതെ റൂമിലിങ്ങനെ ചൂട് കാറ്റ് നിറയുന്ന സമയത്ത് ഇത് നല്ലൊരു ആശ്വാസമാണ്. ഇതേപോലെ ചെയ്തു കൊടുക്കുക. അല്ലെങ്കിൽ ചിരട്ടയിൽ നമ്മൾ ഐസ് ക്യൂബ്സ് ഉണ്ടാക്കിയല്ലോ, ആ ഒരു ചിരട്ട വച്ചിരിക്കുന്ന പാത്രത്തോടുകൂടി തന്നെ നമുക്ക് ഫാൻ്റെ നേരെ താഴെ വെച്ച് കൊടുക്കുമ്പോഴും നല്ല ഒരു തണുപ്പ് ആ ഒരു ചിരട്ടയിൽ ആ ഒരു ഐസ് ക്യൂബ്സിൽ ഈ കാറ്റ് വന്ന് തട്ടുമ്പോൾ ആ ഒരു തണുപ്പ് റൂമിൽ നിറയും. അടുത്ത ഒരു ടിപ്പ്, ഇതേപോലെ ബക്കറ്റിലോ അല്ലെങ്കിൽ പരന്ന ബേസിനിലൊക്കെ തണുത്ത വെള്ളം ഐസ് ക്യൂബ്സൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ റൂമിലുള്ള ആ ഒരു ടെമ്പറേച്ചർ നമുക്കൊന്ന് കുറയ്ക്കാൻ പറ്റും. ബക്കറ്റിൽ ഇതേപോലെ തണുത്ത വെള്ളം വെക്കുമ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ അതത്ര സേഫ് ആയിട്ടുള്ള രീതിയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ചിരട്ടകളിലും അതേപോലെ തന്നെ പാൽ കവറിലൊക്കെ ഐസ് ക്യൂബ്സ് ഉണ്ടാക്കിയിട്ട് ഇതേപോലെ ഫാനിൻ്റെ താഴെ വച്ചു കൊടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. കട്ടിയുള്ള പുതപ്പ് നല്ല തണുത്ത വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ഇതേപോലെ താഴെ ഇടുകയോ അല്ലെങ്കിൽ നമുക്ക് ഒരു കർട്ടൻ പോലെ ഒരു അഴയിൽ കെട്ടിയിട്ട് ഇട്ട് കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോഴും നല്ല ഒരു തണുപ്പുണ്ടാവും. രാത്രി നമ്മൾ ഫുൾ ടൈം എ സി ഓണാക്കി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് കറണ്ട് ബില്ല് വരും. അപ്പോൾ കുറച്ച് നേരം എ സി ഓണാക്കി റൂം കൂളായതിന് ശേഷം എ സി ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മൾ എ സി ഓഫ് ചെയ്താലും റൂമിൽ ഇതേപോലെ ഐസ് ക്യൂബ്സ് താഴെ വയ്ക്കുകയാണെങ്കിൽ ആ ഒരു എ സിയുടെ ആ ഒരു കൂളിങ് റൂമിൽ തങ്ങി നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ കറണ്ട് ബില്ല് കൂടുതലായിട്ട് വരെയുമില്ല. ചൂട് കുറയ്ക്കുന്നതിനായിട്ടുള്ള അടുത്ത ടിപ്പ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഓട് ഉപയോഗിച്ചിട്ടുള്ളതാണ്. അപ്പോൾ പണ്ടൊക്കെ ഓടിട്ട വീട് അല്ലെങ്കിൽ ഓലമേഞ്ഞ വീടൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഓട് വീട്ടിലൊക്കെ കിടന്നവർക്ക് അറിയാൻ പറ്റും ചൂട് വളരെ കുറവാണ്. നമുക്കറിയാലോ പകല് ചൂട് കൊണ്ട് വാർക്ക് ഇങ്ങനെ പഴുത്ത് കിടക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾ രാത്രി ഫാൻ ഇടുമ്പോൾ ആ ചൂട് കാറ്റ് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ റൂമിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഓട് നമ്മുടെ ബെഡ്റൂമിന് മുകളിലായിട്ട് ടെറസിൽ നിരത്തിയിടുകയാണെങ്കിൽ ഒരു പരിധി വരെ ചൂട് വാർക്കയിലേക്ക് അടിക്കാതിരിക്കും. ഇതുപോലെ ഓട് നിരത്തി വെച്ചതിന് ശേഷം ഒന്ന് നനച്ച് കൊടുക്കുകയാണെങ്കിൽ വാർക്ക ഒട്ടും തന്നെ ചൂട് പിടിക്കില്ല. അപ്പോൾ നമ്മൾ രാത്രിയൊക്കെ ഫാൻ ഇടുമ്പോൾ ചൂട് കാറ്റ് വരില്ല. ഇതേപോലെ വാർക്കയിൽ ചൂട് തട്ടാതെ ആ ഒരു ഓട് ഇങ്ങനെ തടഞ്ഞു നിന്നോളും. പിന്നെ നമ്മൾ നനച്ച് കൊടുക്കുമ്പോൾ ആ ഒരു ചെറിയ തണുപ്പ് കൂടി ഉണ്ടാവും. അപ്പോൾ വാർക്ക ഒരുപാട് ചൂട് പിടിക്കാതെ നമുക്ക് ഇതേപോലെ ഓടോ അല്ലെങ്കിൽ ഓലയൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഓടോ അല്ലെങ്കിൽ ഓലയോ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ കട്ടിയുള്ള ബേസ് ബോർഡ് ടെറസിൽ നമുക്ക് ഇതേപോലെ വിരിച്ചിടാവുന്നതാണ്. ഇപ്പോൾ ഞാൻ സിറ്റൗട്ടിൽ ജസ്റ്റ് ഇട്ട് കാണിക്കുന്നേ ഉള്ളൂ. ഇതേപോലെ നമുക്ക് വിരിച്ചിട്ടതിന് ശേഷം ഈ ഒരു ബേസ് ബോർഡ് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഒന്ന് നനച്ച് കൊടുത്താലും ചെറിയ ഒരു തണുപ്പുണ്ടാവും. ഈ ഓട് നമ്മൾ നിരത്തി വെച്ചിരിക്കുന്നത് കിളിക്കൂടിന് മുകളിലാണ്. അപ്പോൾ കിളിക്കൂടിന് മുകളിൽ അതേപോലെ തന്നെ പെറ്റ്സിനൊക്കെ ഇടുന്ന ഓരോ കൂടുകളുണ്ടാവുമല്ലോ അതിന് മുകളിലൊക്കെ നമുക്ക് ഇതേപോലെ ഓട് നിരത്തി കൊടുക്കുകയാണെങ്കിൽ ഈ ചൂട് സമയത്ത് ഇതുപോലെയുള്ള ജീവികൾക്കും അതൊരു ആശ്വാസമായിരിക്കും. ഈ ചൂട് കാലത്ത് എ സിയോ കൂളറോ ഒന്നുമില്ലാതെ ചൂട് കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റ് ബോക്സിലൂടെ എന്നെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. താങ്ക് യു.